വാഹന ഗതാഗതം തടസ്സപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടൊരു പ്രസംഗത്തിന് മുതിർന്നില്ല. ഒറ്റ കാര്യം മാത്രം പറയുന്നു, ഈ നട്ടുച്ച വെയിലിനെ, പൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെ ഇങ്ങനെ ആളുകൾ ഇവിടെ തടിച്ചുകൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം അരുവിക്കര നമ്മൾ തിരിച്ചു പിടിക്കുന്നത് തന്നെയാണ്. ഒരു സംശയം വേണ്ട. ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു, ഇത് VS ശിവകുമാറും എതിർ സ്ഥാനാർത്ഥിയും തമ്മിൽ നടക്കുന്ന വ്യക്തിപരമായ പോരാട്ടമല്ല. ഇത് ഈ സർക്കാരിനും BJPക്കും എതിരായി കേരളത്തിലെ ജനങ്ങൾ നടത്തുന്ന പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ജനങ്ങൾ ജയിക്കണമെങ്കിൽ അരുവിക്കരയിൽ വിജയിക്കേണ്ടത് ശ്രീ ശിവകുമാറാണ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇവര് BJPയുമായി ഉണ്ടാക്കുന്ന ഡീലിനെ നിങ്ങൾ കാണാതിരിക്കരുത്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, G സുധാകരനെ പോലൊരു നേതാവ്, കമ്മ്യൂണിസ്റ്റ് ആയിരുന്ന നേതാവ്, 50 കൊല്ലം പാർട്ടിക്ക് വേണ്ടി ജീവിച്ച ഒരാൾ പാർട്ടി വിടുമ്പോ ആ പാർട്ടിയോടുള്ള അഭിപ്രായ വ്യത്യാസം പറയുമ്പോ അയാളെ കേരളത്തിന്റെ മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത് ചെറ്റത്തരം എന്നുള്ളതാണ്. നിങ്ങൾ ആലോചിക്കണം, CC മുകുന്ദൻ MLA LDFന്റെ ഇപ്പൊ BJPയിൽ പോയി മത്സരിക്കുന്നു, മുഖ്യമന്ത്രിക്ക് പരാതിയില്ല. വൈക്കത്തെ മുൻ MLA അജിത്ത് ഇപ്പൊ BJP പോയി മത്സരിക്കുന്നു, മുഖ്യമന്ത്രിക്ക് പരാതിയില്ല. ഇടുക്കിയിലെ മുൻ MLA രാജേന്ദ്രൻ BJPയിൽ പോയി, മുഖ്യമന്ത്രിക്ക് പരാതിയില്ല. അവരെ പറ്റിയൊന്നും മുഖ്യമന്ത്രിക്ക് ഒന്നും പറയണ്ട. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നാട്ടിൽ വന്നു, ലോകത്തുള്ള സകല കാര്യങ്ങളെ സംബന്ധിച്ച് പ്രസംഗിച്ചു. ശബരിമല എന്നൊരു വാക്കുരിയാടാൻ പ്രധാനമന്ത്രിയും തയ്യാറാവുന്നില്ല. ഇപ്പൊ BJPയും CPMും ആഗ്രഹിക്കുന്നത് UDFന്റെ പരാജയമാണ്. അതിന് അരുവിക്കര അനുവദിക്കരുത്, അതിന് കോഴിക്കോട് അനുവദിക്കരുത് എന്ന് വിനീതമായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അവർക്ക് ആർക്കോട്ട് ചെയ്താലും ഒരുപോലെയാണ്. അതിനൊരു ബദൽ ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണം ഇവിടെ വരേണ്ടത്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, UDFന്റെയാണ്. അതിന് പകരം അത് വരുമെന്ന് കാണുമ്പോ വർഗീയതയും പറഞ്ഞ് ചില ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. അതിനി തൊളിക്കോടും അരുവിക്കരയും നിന്ന് കൊടുക്കില്ല. ജനങ്ങൾ ജയിക്കണമെങ്കിൽ ശിവകുമാർ ജയിക്കണം, നിങ്ങളുടെ കൂടെ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടി ഞാൻ പറയാം, വയറ്റിൽ കത്രിക വെച്ച് തുന്നാത്ത ആരോഗ്യമന്ത്രിയാണ് എന്നുള്ളത് കൂടെ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.